ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് 1964 കേരള ഭൂമി പതിവ് ചട്ടങ്ങൾ പ്രകാരം പതിച്ചു നൽകിയ പട്ടയ ഭൂമിയിലെ റിസർവ് ചെയ്ത മരങ്ങൾ ചന്ദനം ഒഴികെ മുറിക്കുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളെക്കുറിച്ചാണ്. കേരള സർക്കാർ ഒരു ജിയോ പാസ്സാക്കിയിട്ടുണ്ട്. ആ ജിയോ പ്രകാരം ഇങ്ങനെയുള്ള പതിച്ചു നൽകിയ പട്ടയ ഭൂമിയിലെ മരങ്ങൾ മുറിച്ചു മാറ്റാൻ സാധിക്കും. അപ്പോൾ അത് നമുക്ക് എന്താണെന്ന് നോക്കാം. 1964 കേരള ഭൂമി പതിവ് ചട്ടങ്ങൾ പ്രകാരം പതിച്ചു നൽകിയ പട്ടയ ഭൂമിയിലെ റിസർവ് ചെയ്ത മരങ്ങൾ ചന്ദനം ഒഴികെയുള്ളവ മുറിക്കുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകി ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. 1964 കേരള ഭൂമി പതിവ് ചട്ടങ്ങൾ പ്രകാരം പതിച്ചു നൽകിയ ഭൂമിയിൽ കർഷകർ വച്ചുപിടിപ്പിച്ചതും സ്വമേധയാ കിളിർത്തു വന്നതുമായ മരങ്ങൾ മുറിക്കുന്നതിന് കർഷകർക്ക് തന്നെ അവകാശം നൽകിക്കൊണ്ട് പരാമർശം 1 പ്രകാരം ഉത്തരവായിരുന്നു. പ്രസ്തുത വിഷയത്തിൽ പലതരത്തിലുള്ള ആശയക്കുഴപ്പങ്ങളും അവ്യക്തതയും ഉണ്ടായതിനെ തുടർന്ന് 11/3/2020 പരാമർശം 2 പ്രകാരം പട്ടയ ഭൂമിയിൽ കർഷകർ നട്ടുവളർത്തിയതും പട്ടയ ഭൂമിയിൽ നിലനിർത്തിയതുമായ ചന്ദനം ഒഴികെയുള്ള എല്ലാ മരങ്ങളുടെയും അവകാശം പട്ടാദാർക്കാണ് എന്നും പഴയ പട്ടയ ഫോറത്തിലുള്ള വ്യവസ്ഥകൾ പരാമർശം 1 ഭേദഗതി ചട്ടങ്ങൾ നിലവിൽ വന്ന 17/8/2017 മുതൽ പരിഗണിക്കേണ്ടതില്ല എന്നും നിർദ്ദേശം നൽകിയിരുന്നു. ഇക്കാര്യം ഇപ്പോഴും ആശയക്കുഴപ്പം നിലനിൽക്കുന്നതായി സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും സർക്കാർ ഈ വിഷയം വിശദമായി പരിശോധിക്കുകയും ചെയ്തു. 1964 കേരള ഭൂമി പതിവ് ചട്ടങ്ങളിലെ ചട്ടം 10(3)(a)യിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത് ഭൂമി പതിച്ചു കിട്ടുന്ന സമയത്ത് പ്രസ്തുത ഭൂമിയിൽ നിൽക്കുന്ന ചില മരങ്ങളുടെ വില അടയ്ക്കണമെന്നാണ്. പ്രസ്തുത വ്യവസ്ഥയിലെ ബി ഖണ്ഡപ്രകാരം ഭൂമി പതിച്ചു നൽകുന്നതിന് മുമ്പ് തന്നെ പതിച്ചു ലഭിക്കുന്ന ആളിൻ്റെയോ അവരുടെ മുൻഗാമിയുടെയോ കൈവശം ഉണ്ടായിരുന്ന ഭൂമിയാണെങ്കിൽ പ്രസ്തുത ചട്ടത്തിലെ അപ്പൻഡിക്സ് 3 പാർട്ട് എയിൽ പറഞ്ഞിരിക്കുന്ന മരങ്ങളുടെ വില അടയ്ക്കേണ്ടതില്ല എന്ന വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. 1986 കേരള പ്രിസർവേഷൻ ഓഫ് ട്രീസ് ആക്ടിലെ 22-ാം വകുപ്പിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത് പ്രസ്തുത ആക്ട് നിലവിൽ വന്നതിനു ശേഷം സർക്കാർ ഭൂമി പതിച്ചു നൽകുന്ന സമയത്ത് പ്രസ്തുത ഭൂമിയിൽ നിന്നിരുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് അതിനായി ചുമതലപ്പെടുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥൻ്റെ അനുമതി വാങ്ങണമെന്നാണ്. ആയതുകൊണ്ട് തന്നെ കർഷകർ ഭൂമി പതിച്ചു കിട്ടിയതിനു ശേഷം വച്ചു പിടിപ്പിക്കുന്നതും മുളച്ചു വരുന്നതുമായ മരങ്ങൾ മുറിക്കുന്നതിന് 1986 കേരള പ്രിസർവേഷൻ ഓഫ് ട്രീസ് ആക്ടിലെ 22-ാം വകുപ്പ് പ്രകാരം അനുവാദം ആവശ്യമില്ലാത്തതാണ്. 2005 പ്രൊമോഷൻ ഓഫ് ട്രീ ഗ്രോത്ത് ആക്ടിൻ്റെ 3-ാം വകുപ്പിൽ വനപ്രദേശമല്ലാത്ത ഭൂമിയുടെ ഉടമ മരങ്ങൾ വച്ചു പിടിപ്പിക്കേണ്ടതാണ് എന്ന വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. പ്രസ്തുത ആക്ടിൻ്റെ 6-ാം വകുപ്പിൽ മറ്റേതൊരു നിയമത്തിലും എന്ത് തന്നെ അടങ്ങിയിരുന്നാലും വനപ്രദേശമല്ലാത്ത ഭൂമിയുടെ ഉടമസ്ഥൻ പ്രസ്തുത ഭൂമിയിൽ വച്ചു പിടിപ്പിക്കുന്ന മരങ്ങളിൽ ചന്ദനം ഒഴികെയുള്ള എല്ലാ മരങ്ങളും മുറിക്കുന്നതിനുള്ള അവകാശം കർഷകർക്ക് തന്നെ എന്ന വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. മേൽ സാഹചര്യത്തിൽ നിലവിലുള്ള ചട്ടങ്ങളുടെയും ഉത്തരവുകളുടെയും അടിസ്ഥാനത്തിൽ 1964 ചട്ടങ്ങൾ പ്രകാരം പതിച്ചു നൽകിയ ഭൂമിയിൽ കർഷകർ വച്ചുപിടിപ്പിച്ചതും കിളിർത്തു വന്നതും പതിച്ചു ലഭിക്കുന്ന സമയത്ത് വൃക്ഷവില അടച്ച് റിസർവ് ചെയ്തതുമായ ചന്ദനം ഒഴികെയുള്ള എല്ലാ മരങ്ങളുടെയും അവകാശം കർഷകർക്ക് മാത്രമാണെന്നും അപ്രകാരമുള്ള മരങ്ങൾ അവർക്ക് മുറിക്കാവുന്നതാണെന്നും അതിന് പ്രത്യേകിച്ച് ആരുടെയും അനുവാദം വാങ്ങേണ്ടതില്ല എന്നും വ്യക്തമാക്കി ഉത്തരവാകുന്നു. അപ്രകാരമുള്ള മരങ്ങൾ മുറിക്കുന്നതിന് തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഉത്തരവുകൾ പാസ്സാക്കുന്നതോ നേരിട്ട് തടസ്സപ്പെടുത്തുന്നതോ ഗുരുതരമായ കൃത്യവിലോപമായി കണക്കാക്കി അങ്ങനെയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുന്നതുമാണ്. ഇത് പ്രകാരം നിങ്ങൾക്ക് പട്ടയ ഭൂമിയിലുള്ള മരങ്ങൾ നിങ്ങൾ നട്ടതോ അവിടെ കിളിർത്തു വന്നതോ മരങ്ങളും അതുപോലെ തന്നെ വാങ്ങിയ സമയത്ത് പട്ടയം കിട്ടിയ സമയത്ത് നിങ്ങൾ ഈ വകുപ്പ് പ്രകാരം നിങ്ങളതിന് ആ മരങ്ങൾക്ക് വൃക്ഷവില അടച്ചിട്ടുണ്ടെങ്കിൽ ചന്ദനം ഒഴികെയുള്ള എല്ലാ മരങ്ങളും മുറിച്ചു മാറ്റാൻ സാധിക്കും. അതാണ് ഈ പറയുന്ന ജിയോ കൊണ്ട് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ നമ്മൾ ആ ജിയോയിൽ പറഞ്ഞിട്ടുള്ള അപ്പൻഡിക്സ് 3
അതിലെ പാർട്ട് എ നോക്കാം. ആ പാർട്ട് എയിൽ ലിസ്റ്റ് ഓഫ് റിസർവ്ഡ് ട്രീസ് ഉണ്ട്. അതിൽ കുറേ ട്രീസിൻ്റെ പേരും അതിൻ്റെ സയൻറ്റിഫിക് നെയിമും ഒക്കെ ബൊട്ടാണിക്കൽ നെയിംസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നിങ്ങളൊന്ന് വെരിഫൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ അപ്പൻഡിക്സ് 3 പാർട്ട് ബിയിൽ അത് നമുക്കറിയാവുന്ന മരങ്ങളാണ്. അതിലാണ് തെങ്ങ്, റബ്ബർ, കോഫി, ടീ, പെപ്പർ, പ്ലാവ്, മാവ്, പുളി ഇതൊക്കെ വരുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചും കുറച്ച് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്, അത് ഞാൻ പറയാം. ഇതൊക്കെ പാർട്ട് ബിയിൽ വരുന്നതാണ്. നമ്മൾ ഈ റൂൾസിൻ്റെ 10(3) പ്രകാരം നമ്മൾ പട്ടയം കിട്ടുന്ന സമയത്ത് അവിടെ ഉണ്ടായിരിക്കുന്ന മരങ്ങളുടെ, അത് പാർട്ട് എയിലും ബിയിലും പറഞ്ഞിരിക്കുന്ന മരങ്ങൾ ഉണ്ടെങ്കിൽ അതിന് നമ്മൾ പൈസ അടച്ചിരിക്കണം. ആ ട്രീയുടെ വാല്യൂ നോക്കിയിട്ട് അതിന് പൈസ കൊടുക്കണം. പക്ഷേ ഇതിൻ്റെ സബ് ക്ലോസ് എയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട് നമ്മൾ പൈസ അടയ്ക്കേണ്ട. അതിൻ്റെ ചുറ്റളവ് 90 സെൻറ്റിമീറ്റർ കുറവാണെങ്കിൽ, അല്ലെങ്കിൽ ബ്രസ്റ്റ് ഹൈറ്റിന് കാലം കുറവാണെങ്കിൽ, നെഞ്ചളവിന് ഒത്ത പൊക്കമില്ല ഉള്ള മരം അല്ലെങ്കിൽ നമ്മൾ അതിന് പൈസ അടയ്ക്കേണ്ട എന്ന് അതിൻ്റെ സബ് ക്ലോസ് എയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ ജിയോയ്ക്കകത്തും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ജിയോയ്ക്കകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പ്രസ്തുത വ്യവസ്ഥയിലെ ബി കണ്ടപ്രകാരം ഭൂമി പതിച്ചു നൽകുന്നതിന് മുമ്പ് തന്നെ പതിച്ചു ലഭിക്കുന്ന ആളിൻ്റെയോ അവരുടെ മുൻഗാമിയുടെയോ കൈവശം ഉണ്ടായിരുന്ന ഭൂമിയാണെങ്കിൽ പ്രസ്തുത ചട്ടങ്ങളിലെ അപ്പൻഡിക്സ് 3 പാർട്ട് എയിൽ പറഞ്ഞിരിക്കുന്ന മരങ്ങളുടെ വില അടയ്ക്കേണ്ടതില്ല എന്ന് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബി എന്താണെന്ന് നോക്കാം. നമ്മൾ പാർട്ട് ബി നോക്കി. ഇഫ് ദ അസൈനി വാസ് ഓൾറെഡി ഇൻ ഓക്കുപ്പേഷൻ ഓഫ് ദ ലാൻഡ് ആൻഡ് ഹി ഓർ ഹിസ് predecessor in occupation has planted trees etc., thereon no tree value shall be charged in respect of such of those trees etc. planted by him or his predecessor in occupation as are specified in part B of the appendix 3 to these rules. അപ്പോൾ ഇത് ജിയോയിൽ വന്നൊരു ചെറിയൊരു മിസ്റ്റേക്കാണ്. ജിയോയിൽ പറഞ്ഞിരിക്കുന്ന പാർട്ട് എ എന്നാണ്, പക്ഷേ പാർട്ട് എ അല്ല, പാർട്ട് ബി ആണ്. പാർട്ട് ബിയിലുള്ള മരങ്ങളാണ് നമ്മൾ നേരത്തെ നോക്കിയത്. അതായത് തെങ്ങ്, പ്ലാവ്, മാവ്, ചക്ക ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഒക്കുപ്പേഷനിലോ ഉണ്ടായിരുന്നു, നമ്മുടെ പ്രിഡിസീസറോ അല്ലെങ്കിൽ നമ്മളോ നട്ട മരങ്ങളാണെന്നുണ്ടെങ്കിൽ അതൊന്നും തന്നെ നമ്മൾ പൈസ അടയ്ക്കേണ്ട ആവശ്യമില്ല. അത് പാർട്ട് ബിയിലുള്ള മരങ്ങളാണ് കേട്ടോ, പാർട്ട് എയിലുള്ളതല്ല എന്നാണ് ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ജിയോയ്ക്കകത്ത് അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് സബ് ക്ലോസ് സിയിൽ പറഞ്ഞിരിക്കുന്നത്, പാർട്ട് എയിൽ പറഞ്ഞിരിക്കുന്ന മരങ്ങളുടെ പൈസ അടച്ചില്ല എന്നുണ്ടെങ്കിൽ തഹസിൽദാർക്ക് എന്ത് ചെയ്യാം? തഹസിൽദാർക്ക് അതിനെതിരെ ആക്ഷൻ എടുക്കാം. അതായത് പബ്ലിക് ആക്ഷൻ ലേലത്തിൽ വിൽക്കാം. ഈ ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന അതൊന്നും തന്നെ ഫ്രീ ആയിട്ട് കൊടുക്കത്തില്ല. അതുകൊണ്ട് അവർക്ക് ലേലത്തിൽ വിൽക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ തന്നെ ചാർജബിളാണ്. ഫ്രീ ആയിട്ട് അസൈനിക്ക് നടാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ പതിച്ച് കിട്ടിയിട്ടുള്ള ആൾക്കാർ, ഈ റൂളും പ്രകാരം പതിച്ച് കിട്ടിയിട്ടുള്ള ആൾക്കാർക്ക് അവിടെ മരങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വെട്ടി വയ്ക്കാൻ സാധിക്കും. ചന്ദനം ഒഴികെ മരങ്ങൾ അപ്പോൾ നിങ്ങൾ നട്ടതാണെങ്കിൽ അപ്പോൾ അതൊക്കെ നോക്കി അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാനുള്ളത്. അപ്പോൾ ഇത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും പുതിയ മാറ്റർ വരുമ്പോൾ കാണാം. പുതിയ ടോപ്പിക്കായിട്ട് കാണാം. ബൈ.